പുലികളെ കൊന്നൊടുക്കി എൽടിടിയുടെ വേരറ്റ് കളഞ്ഞുവെങ്കിലും നിലവിൽ ശ്രീലങ്ക നേരിടുന്ന ഭയാനകമായ സ്ഥിതിവിശേഷത്തിന്റെ ഇരകൾ തമിഴർ മാത്രമല്ല സിംഹളരും ബുദ്ധമതക്കാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഉൾപ്പെടെ ദ്വീപിലെ എല്ലാ മതസ്ഥരുമാണ്. സിംഹളയും തമിഴും ഇംഗ്ലീഷും ചേർന്ന് സംസാരിക്കുന്ന ജനങ്ങളെല്ലാം ശ്രീലങ്കയിൽ ഒരുപോലെ പട്ടിണി കിടക്കുകയാണ് ഇപ്പോൾ. ഒരു കിലോ അരിയുടെ വില ഇപ്പോൾ 300 രൂപയിലേക്ക് കുതിച്ചു കയറുകയും ഒരു കിലോ തേയിലയുടെ വില 6000 രൂപയായി കുതിക്കുകയും പെട്രോളും ഡീസലും പാചകവാതകവും ഇല്ലാതാവുകയും ചെയ്തിരിക്കുന്ന ഭയാനകമായ സാഹചര്യത്തിലാണ് കൊളംബോയിലെ ഭരണസ്ഥിരാ കേന്ദ്രങ്ങൾ ജനം പിടിച്ചെടുത്തത്. കടുത്ത പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ടിരുന്ന ശ്രീലങ്കയിലെ ജനങ്ങൾ പ്രസിഡന്റിന്റെയും പ്രധാനമന്ത്രിയുടെയും കൊട്ടാരങ്ങളിൽ കയ്യേറിയതോടുകൂടി സ്ഥിതിഗതികൾ ഇനി എങ്ങോട്ട് പോവുകയാണെന്ന് ആർക്കും പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. പ്രസിഡന്റ് ഗോതാബായ രജപക്സെ കുടുംബാംഗങ്ങളുമൊത്ത് കപ്പലിൽ ശ്രീലങ്ക വിട്ടുവെന്നും അതല്ല രാജ്യത്തിൽ തന്നെ സൈനിക സംരക്ഷണത്തിൽ രഹസ്യ കേന്ദ്രത്തിൽ കഴിയുകയാണ് എന്നും പരസ്പര വിരുദ്ധമായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഒരുപക്ഷെ ഇന്ത്യയിലോ മാലിയിലോ അവർ അഭയം തേടിയിട്ടുണ്ടാകാം എന്ന ഒരു കഥയുമുണ്ട്. ഇതല്ല ഇന്തോനേഷ്യയിലേക്ക് അദ്ദേഹം വിമാനത്തിൽ പറന്ന് രക്ഷപ്പെട്ടുവെന്നും ചില മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ഇന്നത്തെ ഗതികേടിലേക്ക് ശ്രീലങ്ക എത്തിച്ചത് ദ്വീപരാഷ്ട്രത്തിന്റെ എക്കാലത്തെയും സുഹൃത്തും വഴികാട്ടിയുമായിരുന്ന ചൈനയാണ് എന്നുള്ള ഒരു വസ്തുത ആരും മറന്നുപോകരുത്. ശ്രീലങ്ക സാമ്പത്തിക തകർച്ചയിലായ ദയനീയമായ സാഹചര്യത്തിലും ചൈന ശ്രീലങ്കയെ കൈവിടുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. കോവിഡിന്റെ ഏറ്റവും പ്രകടമായ സാമ്പത്തിക പ്രത്യാഘാതം നേരിട്ടുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് ശ്രീലങ്ക. കോവിഡിന്റെ ഇരയെന്ന ശ്രീലങ്കയെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. രാജ്യമൊട്ടാകെ കത്തിയമരുന്ന ജനകീയ പ്രതിഷേധം കൊണ്ട് പ്രതിസന്ധി രൂക്ഷമായതോടുകൂടി പ്രധാനമന്ത്രി പദം മാറേണ്ടി വന്ന മഹീന്ദ രജപക്സെക്ക് പകരം സ്ഥാനമേറ്റ റെനിൽ വിക്രമസിംഗയ്ക്കും രാജിവെക്കേണ്ട ഒരു അവസ്ഥയാണ്. സാമ്പത്തിക പ്രതിസന്ധിയും ഭക്ഷ്യ ഇന്ധനക്ഷാമവും രൂക്ഷമായതോടുകൂടിയാണ് ജനങ്ങൾ അവിടെ തെരുവിലിറങ്ങിയത്. തീവയ്പ്പും കൊള്ളയും കൊലയുമായി വലിയ തോതിൽ അക്രമ സംഭവങ്ങളും അരങ്ങേറുന്നുണ്ട്. ഇതേ തുടർന്ന് ധനമന്ത്രി രാജിവെക്കുകയും പ്രതിപക്ഷത്തുള്ള വിക്രമസിംഗെ പ്രധാനമന്ത്രിയാവുകയും ചെയ്തിരുന്നു. എന്നിട്ടും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാതെ വന്നതോടുകൂടിയാണ് ഈ സർക്കാരിലുള്ള വിശ്വാസവും ജനങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് സൈന്യത്തിന്റെ നിയന്ത്രണങ്ങൾ വകവയ്ക്കാതെ ആയിരക്കണക്കിന് ജനങ്ങൾ സ്വന്തം നിലയ്ക്ക് സംഘടിച്ചതും പ്രസിഡന്റിന്റെ കൊട്ടാരം കയ്യേറിയിരിക്കുന്നതും. അരനൂറ്റാണ്ടോളം ശ്രീലങ്കയുടെ പ്രശ്നം ആഭ്യന്തര വംശീയ കലാപമായിരുന്നു. എന്നാൽ നിലവിലെ ശ്രീലങ്കയുടെ പ്രതിസന്ധി രാഷ്ട്രീയമല്ല സാമ്പത്തികമാണ്. ഭരണാധികാരികളും സർക്കാരുകളും മാറിയതുകൊണ്ടൊന്നും തീരാത്ത വിധം ശ്രീലങ്കയുടെ സാമ്പത്തിക തകർച്ച ഓരോ ദിവസവും രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. വിനോദസഞ്ചാരത്തിൽ നിന്നും വസ്ത്രനിർമ്മാണത്തിൽ നിന്നുമുള്ള വരുമാനമാണ് ശ്രീലങ്കയ്ക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായിരുന്നത്. കോവിഡ് മഹാമാരി ഈ രണ്ട് മേഖലയ്ക്കും തിരിച്ചടിയായതോടുകൂടിയ രാജ്യം സാമ്പത്തികമായി തരിപ്പണമായി. കുറേ കാലമായി കടമെടുത്ത കാര്യങ്ങൾ ഒരുവിധം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു ശ്രീലങ്കൻ സർക്കാരുകൾ. സർക്കാരുകൾ മാറി മാറി വന്നപ്പോഴും കടമെടുപ്പ് നിർബാധമായി തുടർന്നുകൊണ്ടിരുന്നു. IMF-ൽ നിന്നും ലോകബാങ്കിൽ നിന്നുമൊക്കെയുള്ള കടമെടുപ്പ് തുടർന്നു പോവുകയും ചെയ്തു. ഇതോടുകൂടി ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് കടമെടുക്കാൻ തുടങ്ങി. കുറഞ്ഞ പലിശയ്ക്ക് ചൈന കടം കൊടുക്കാൻ തയ്യാറായതോടുകൂടി ശ്രീലങ്ക ചൈനയ്ക്ക് പൂർണ്ണമായും തലവെച്ചു കൊടുത്തു. എന്നാൽ ചൈന ചൂണ്ടയെറിഞ്ഞ് ഇരയെ വീഴ്ത്തുകയാണ് എന്ന് തിരിച്ചറിയാൻ ശ്രീലങ്കയ്ക്ക് സാധിച്ചതുമില്ല. ചൈനയുമായി ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിൽ മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ട് ശ്രീലങ്ക പങ്കാളിയാവുകയും വാങ്ങിയ പണത്തിന്റെ പലിശ തിരിച്ചടയ്ക്കാനാകാതെ വന്നതോടും കൂടി ഹമ്പന്തോട്ട് തുറമുഖം ചൈന കൈക്കലാക്കുകയായിരുന്നു. ശ്രീലങ്കയെ വൻ കടക്കടിയിലാക്കുകയും സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയും ചെയ്ത ചൈന ഇപ്പോൾ വെറും കാഴ്ചക്കാരായി നോക്കി നിൽക്കുകയാണ്. സ്വന്തം പൗരന്മാർക്ക് ഭക്ഷണം പോലും നൽകാനുള്ള വരുമാനം കണ്ടെത്താനാകാതെ ലങ്കൻ ഭരണകൂടം വലയുമ്പോൾ സഹായിക്കാൻ ചൈന ഒരുക്കമല്ല എന്നുള്ള ഒരു വസ്തുത കൂടി ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. ഭാരതം മാത്രമാണ് കഴിയുന്ന വിധത്തിലൊക്കെ ആ രാജ്യത്തെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ശ്രീലങ്കയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായം എത്തിക്കുന്ന രാജ്യങ്ങളിലൊന്ന് അത് ഇന്ത്യ തന്നെയാണ്. വൻതോതിൽ ഇന്ധനത്തിന് പുറമെ മരുന്നുകളും അരി പാൽപ്പൊടി മണ്ണെണ്ണ മുതലായ ദൈനംദിന ഉപയോഗത്തിനുള്ള സാധനങ്ങളും ഇന്ത്യ ദിവസവും അവിടെ എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുമാത്രമാണ് ആ രാജ്യത്തിന് ഏകാശ്വാസം.